ലോക പ്രശസ്ത കോൺട്രാക്ടർ കാർത്തികേയന്റെ കോൺട്രാക്ട് തട്ടിയെടുത്തവൻ മകിഴ്മതി കൊട്ടാരം പണിയാൻ അവസരം കിട്ടിയ ആദ്യ മേശിരി. എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷു. ഇതേതാ സ്ഥലം? എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ കാലങ്ങൾക്ക് ശേഷം നമ്മുടെ ശശിമേസ്ത്രിയും ശിഷ്യന്മാരും തിരിച്ചു വരികയാണ്. ഇവരുടെ ജോലിയിലെ ചില കഴിവുകളും റെക്കോർഡുകളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. കെട്ടിടങ്ങൾ പണിയുമ്പോൾ ഒരു ഭിത്തി എങ്ങനെ പണിയണം എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ശശിയുടെ ശിഷ്യനായ ഇദ്ദേഹം നമുക്ക് കാണിച്ചു തരുന്നത്. ഇതൊരിക്കലും ഇദ്ദേഹത്തിന്റെ കഴിവുകേടായി കാണരുത്. ഇതിങ്ങനെ ഒരു മോഡലാണെന്നാണ് ഇദ്ദേഹം അവകാശപ്പെടുന്നത്. എന്നാൽ ഇതിങ്ങനെ ഒരു മോഡലൊന്നുമല്ല. ഏത് നിമിഷവും അറിയാൻ തയ്യാറായിരിക്കുകയാണെന്നും മതിലുകളും ഭിത്തികളും ഒക്കെ പണിയുമ്പോൾ നല്ല ബലത്തിൽ പണിയണം എന്നുമൊക്കെയാണ് ഇദ്ദേഹം പറയുന്നത്. എങ്ങനെ ഇരിക്കുന്നു? ആവശ്യത്തിന് സിമന്റ് ഉപയോഗിച്ചില്ലെങ്കിൽ ഇതല്ല ഇതിനപ്പുറവും സംഭവിക്കുമെന്ന് മറ്റൊരു ശിഷ്യൻ. വളരെ വേഗത്തിൽ ആശാന് സിമന്റ് എത്തിക്കാൻ കഴിവുള്ള ശശിമേസ്ത്രിയുടെ സൈറ്റിൽ തന്നെ ഏറ്റവും വേഗതയേറിയ 2 ഹെൽപ്പർമാരെയാണ് കാണിക്കുന്നത്. കണ്ടു നോക്കാം. എന്നാൽ വേഗതക്കുള്ള പുരസ്കാരം അത് ഞങ്ങൾക്കുള്ളതായിരുന്നു എന്ന് അവകാശപ്പെടുന്ന മറ്റു ചിലർ. വേഗത എന്നൊക്കെ പറഞ്ഞാൽ അതെന്താണെന്നാണ് ഇദ്ദേഹം നമുക്ക് കാണിച്ചു തരുന്നത്. ഇത്രയും ഉയരത്തിലാണെങ്കിൽ പോലും ഇദ്ദേഹത്തിന് ആ ജോലിയിലുള്ള ആത്മാർത്ഥതയൊന്ന് കാണുക. ഇതെല്ലാം കഴിഞ്ഞിരിക്കുമ്പോഴായിരിക്കും അപ്രതീക്ഷിതമായി ഇതുപോലെ ചിലരുടെ എൻട്രി. ഇനി അതുമല്ലെങ്കിൽ ഇതുപോലെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി മാത്രം പിറന്ന ചില ഹെൽപ്പർമാരുണ്ടാകും. ഇത്തരം സാഹചര്യങ്ങൾ എങ്ങനെ തരണം ചെയ്യണം എന്നതാണ് ഇദ്ദേഹം നമുക്ക് കാണിച്ചു തരുന്നത്. ഇന്നത്തെ വീഡിയോയിൽ ഏതാണ് നിങ്ങളെ കൂടുതൽ ചിരിപ്പിച്ചതെന്ന് താഴെ പറയുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.